Hello guys, welcome to my YouTube channel. നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് പണ്ട് കാലത്ത് നമ്മുടെ വീട്ടിലൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടായിരുന്ന ഒരു ഐറ്റം ആണ് ചീമച്ചക്ക. പക്ഷേ ഇന്നാണെങ്കിൽ ആ മരം പോയിട്ട് ചക്ക പോലും കാണാനില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ നമുക്കിന്ന് പുറത്തുനിന്നാണ് നമ്മളിപ്പോൾ ഇത് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഈ ചീമച്ചക്ക ആവിച്ചെടുക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഉള്ള ഒരു ഐറ്റം ആണിത്. അപ്പോൾ അതിനായിട്ട് നമ്മളിതാ ഈ രണ്ട് ചീമച്ചക്കയാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ തിരുവനന്തപുരത്ത് ഇതിനെ ചീമച്ചക്ക എന്നാണ് പറയുന്നത്. വേറെ സ്ഥലങ്ങളിൽ ഇതിൻ്റെ വേറെ പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അതിനെ നമ്മൾ ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ അവിക്കാനാണ് പോകുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് തേങ്ങ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതായത് നമ്മൾ കുറച്ച് തേങ്ങ തിരികെ എടുത്തിട്ടുണ്ട്. അത് നമ്മളൊരു പാത്രത്തിലിട്ട് അത് തേങ്ങാപ്പാല് പാല് മാത്രമല്ല ആ തേങ്ങയുടെ കൊത്തും കൂടെ നമ്മൾ ഇടുകയാണ്. അപ്പം നിങ്ങൾക്ക് ഓപ്ഷണലാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തേങ്ങാപ്പാല് മാത്രം ഒഴിച്ച് വേണമെങ്കിൽ ഇത് ആവശ്യമെടുക്കാൻ പറ്റും. പക്ഷെ നമ്മളത് ആ തേങ്ങാവെള്ളം പിഴിഞ്ഞിട്ട് ആ കൊത്തോടെ തന്നെ കുക്കറിൽ ഇട്ടിട്ട് വിസിലടുപ്പിച്ചെടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ ഉപ്പിടണം. ആവശ്യത്തിന് എത്രയാണോ ഉപ്പ് ആ ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കണം. എന്നിട്ട് അധികം വെള്ളം ഒന്നും ഒഴിക്കാൻ പാടില്ല. അതാ ഈ കാണുന്ന ഇത്ര വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുക്കറിലിട്ട് നമ്മുടെ കുക്കറിൽ രണ്ട് വിസിൽ അടുപ്പിച്ചെടുത്തപ്പം നമ്മുടെ സംഭവം റെഡിയായി. ഒന്നുമില്ല, ചക്കയും തേങ്ങയും ഉണ്ടെങ്കിൽ നമുക്കിത് അവിച്ചെടുക്കാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നല്ല ഇത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് ഇന്ന് കുക്ക് ചെയ്തിട്ടുള്ളത്. നമുക്കിത് രാത്രിയൊക്കെ ട്രൈ ചെയ്യാമെന്നുള്ളൊരു ഐറ്റം ആണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ പഞ്ചസാരയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തേങ്ങാ ചമ്മന്തി നല്ലതാണ്, കാരണം ഇതിന് ഇനിപ്പില്ല, അതായത് മധുരയില്ല. അപ്പോൾ നമുക്കിത് ചമ്മന്തി കൂട്ടിയും കഴിക്കാം. അപ്പോൾ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള കേരള സ്റ്റൈൽ ഐറ്റം ആണ്. അപ്പോൾ എല്ലാവരും മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യണം. താങ്ക്സ് ഫോർ വാച്ചിങ്.